ഹലോ ഓൾ, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ ബ്ലോഗാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ആക്കാം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ മലപ്പുറത്തുള്ള നിലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മളിവിടെ കോഴിക്കോട് നിന്ന് ഒരു 10 മണിക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു 11:30 ആയപ്പോഴാണ് നമ്മൾ നിലമ്പൂർ എത്തിയത്. അങ്ങനെ നമ്മൾ അവിടെ ആദ്യം വിസിറ്റ് ചെയ്തത് ഈ നെടുങ്കയം റെയിൻ ഫോറസ്റ്റാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ അകത്തേക്ക് പോകാൻ. ഇവിടെ ഒരാൾക്ക് വരുന്നത് 40 രൂപയാണ് ചാർജ്. ഇവിടെ നമുക്ക് നമ്മുടെ വണ്ടി അകത്തേക്ക് അവർ കയറ്റി വിടും കേട്ടോ. എക്സ്ട്രാ 80 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു 4 വീലറിന്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് 2 സൈഡിലും ഫുള്ള് തേക്ക് മരങ്ങളായിട്ട് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഇവിടെ ആനയൊക്കെ വരാറുണ്ട് എന്നാണ് അവിടുന്ന് ടിക്കറ്റ് എടുക്കുന്നിടത്തുനിന്ന് അവർ പറഞ്ഞത്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പിന്നെ അവർ വണ്ടി വിടൂല കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ നടന്നിട്ട് വേണം പോകാൻ. ഈ സ്പോട്ടിൽ ഇരുന്നിട്ട് എന്നോട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുക ചെയ്തത്. വേസ്റ്റൊക്കെ അവിടെ ഒരു വേസ്റ്റ് ബിന്നുണ്ട്, അവിടെ കൊണ്ടുപോയി ഇട്ടാൽ മതി. അവിടുന്ന് മുമ്പോട്ടേക്ക് വന്നാൽ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഇത് ബ്രിട്ടീഷുകാരനായിട്ടുള്ളൊരു സായിപ്പ് ഉണ്ടാക്കിയ ബ്രിഡ്ജാണ്. ആയിരത്തി 1933 ഡോസൺ എന്ന പേരുള്ള സായിപ്പാണ് ഈ പാലം നിർമ്മിക്കുന്നത്. 90 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഈ പാലത്തിന് ബ്രിഡ്ജിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറിയൊരു അരുവിയുണ്ട്. ഇവിടെ കുളിക്കാനൊക്കെ ആളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് ആളുകളൊക്കെ ഇങ്ങോട്ട് ഇറക്കുന്നത്, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ടേക്ക് വന്നാലാണ് നമ്മുടെ സായിപ്പിൻ്റെ ശവക്കല്ലറുള്ളത്. ഇവിടെ സായിപ്പിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സായിപ്പിൻ്റെ ശവക്കല്ലറ. അവിടുന്ന് പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ ആനപ്പന്തി കാണാൻ പറ്റും നമുക്ക്. പണ്ടൊക്കെ ആനകളെ മെരുക്കാൻ ഉപയോഗിച്ചിരുന്ന സ്ഥലത്തിനാണ് നമ്മൾ ആനപ്പന്തി എന്ന് പറയുന്നത്. ഇവിടെ 3 ആനകളെ വരെ മെരുക്കാൻ പറ്റുന്ന ആനപ്പന്തിയാണ് കേട്ടോ കണ്ടത്. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ഈ അരുവിയിലേക്കാണ് കേട്ടോ വന്നത്. നല്ല ഒഴുക്കുള്ള നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്.
കഴിഞ്ഞ പ്രളയത്തിൽ ആ ബ്രിഡ്ജിൻ്റെ അത്ര ഹൈറ്റിൽ വരെ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. അധികം ആഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. നല്ല ഒഴുക്കുള്ള വെള്ളമായിരുന്നു. ഒരു 2 മണി വരെയൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത് വിസിറ്റ് ചെയ്യാൻ പോയത് സ്കൈ വാക്ക് അഥവാ ആകാശ നടപ്പാത എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ഒരാൾക്ക് വരുന്നത് 40 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അവിടെ വണ്ടിക്ക് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ട്. അവിടെ എന്തോ മ്യൂസിയം ആക്കാനുള്ള പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയ സമയത്ത് അവിടെയൊക്കെ എൻട്രി ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതാ ഇവിടെ തൊട്ടിട്ടാണ് കേട്ടോ നമ്മുടെ സ്കൈ വാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാര്യമായിട്ടൊന്നുമില്ല, ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് ഇതിൻ്റെ എൻഡ് വരെ ഇങ്ങനെ കുറേ പോവാണ്ട്, കുറേ മരങ്ങൾക്കിടയിലൂടെ ഒക്കെ ഇങ്ങനെ ഈ സ്റ്റെയർ കയറി ഇറങ്ങി പോവാം. കുറച്ച് പ്രായമായവർക്കൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഞങ്ങളിതിൻ്റെ എൻഡ് വരെ പോയപ്പോഴേക്കും എല്ലാവരും ആകെ ക്ഷീണിച്ചു വരുന്നു കേട്ടോ. ഇവിടെ അധികവും കപ്പിൾസിനാണ് ഞങ്ങൾ കണ്ടത്. കപ്പിൾസിന് പറ്റിയൊരു സ്പോട്ടാണ്, നല്ല പ്രൈവസി ഉള്ള ഏരിയ ആയിരുന്നു. അങ്ങനെ ഇവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് കനോലി പ്ലോട്ടിലേക്കാണ് കേട്ടോ. കനോലി പ്ലോട്ടിൽ പിന്നെ നമ്മൾ അവിടെ ലൊക്കേഷനിലേക്ക് പോകാൻ ബോട്ട് സർവീസാണുള്ളത്. ആദ്യം ഇവിടെ അപ്പുറത്തേക്ക് കടക്കാൻ തൂക്കുപാലമായിരുന്നു ഉണ്ടായിരുന്നത്. അത് പിന്നെ കഴിഞ്ഞ പ്രളയത്തിൽ നശിച്ചു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ബോട്ട് സർവീസ് സ്റ്റാർട്ടായത്. ഇവിടെ ഒരാൾക്ക് വരുന്നത് 40 രൂപ തന്നെയാണ് എൻട്രി ചാർജ്. അങ്ങനെതാ ഞങ്ങൾ ബോട്ടിൽ കയറിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ അപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് തേക്ക് മരങ്ങൾ കാണാൻ പറ്റും. ഇതും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോന്നിട്ടു. അങ്ങനെ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ആക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ താങ്ക് യു ഓൾ.